Hi, welcome back to Kitchen Tales. ഞാനിന്നിവിടെ ഈസ്റ്ററിൻ്റെ സ്പ്രെഡിലോട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു ഈസി ചിക്കൻ റോസ്റ്റഡ് റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ sautéed വെജീസും ഗാർലിക് സോസും. ഇത് 1 ഹോൾ ചിക്കൻ വിത്ത് സ്കിന്നാണ്. ഞാനപ്പോൾ ഇതിൻ്റെ ബാക്ക് ബോൺ കട്ട് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുന്നത് ചിക്കൻ എപ്പോഴും ഈവൻ ആയിട്ട് കുക്ക് ചെയ്യാൻ ഈസി ആയിരിക്കും. സ്കിന്നായിട്ടുള്ള ചിക്കൻ യൂസ് ചെയ്യുന്നത് ചിക്കൻ എപ്പോഴും മോയ്സ്റ്റ് ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. ഫോർക്ക് കൊണ്ടൊന്ന് ഈ ചിക്കനെ നന്നായി പ്രിക്ക് ചെയ്ത് ഒന്ന് ബ്രൈൻ ചെയ്യാൻ വെക്കാം. ബ്രൈനിങ് നമ്മൾ ചെയ്യുന്നത് ചിക്കൻ ഒരു എക്സ്ട്രാ സോഫ്റ്റ്നെസ്സും നല്ലൊരു ടെക്സ്ചറും കിട്ടാനായിട്ടാണ്. സോ ഏതൊരു മീറ്റും ബ്രൈൻ ചെയ്യാനായിട്ടുള്ള മെഷർമെൻറ്റ് 4 കപ്സ് വാട്ടർ, 1/4 കപ്പ് ഷുഗർ ആൻഡ് 1/4 കപ്പ് സോൾട്ട് അങ്ങനെയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. 1/4 കപ്പ് ഷുഗർ, 1/4 കപ്പ് സോൾട്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഷുഗർ ആൻഡ് സോൾട്ട് നന്നായിട്ട് ഡിസോൾവ് ചെയ്തതിന് ശേഷം ചിക്കൻ ഒന്ന് നമുക്കിതിൽ മുക്കി വെക്കാം. ഞാൻ അതിനായിട്ട് ചിക്കനെ വേറൊരു ബൗളിലോട്ട് മാറ്റുന്നുണ്ട്. ആൻഡ് ഈ ബ്രൈൻ ചെയ്യാനായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യാം. ചിക്കൻ ഒന്ന് മുങ്ങിക്കിടക്കാൻ മാത്രം ഉള്ള വെള്ളം ഒഴിച്ചാൽ മതിയും. സോ ഈ ബ്രൈൻ ചെയ്യാൻ വെച്ച ചിക്കനിലോട്ട് ഞാനൊരു 1/2 ടീസ്പൂൺ റോസ്മേരി ആഡ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ഏത് ഹെർബാണ് ചിക്കനിൽ ആഡ് ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു ഹെർബിൻ്റെ ഫ്ലേവർ ആയിരിക്കും കൂടുതൽ ചിക്കനുണ്ടാവുക. ഇതിപ്പോൾ ഞാൻ റോസ്മേരിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റോസ്മേരിയുടെ ഫ്ലേവർ കുറച്ചുകൂടി കൂടുതലായിട്ട് ഈ ചിക്കനുണ്ടാവും. സോ അതിനുശേഷം ഇത് റെഫ്രിജറേറ്റ് ചെയ്യാം. അപ്പോൾ ബ്രൈനിങ് പ്രോസസ്സ് നടക്കുന്നത് എപ്പോഴും ഒരു മിനിമം ഒരു 8 hours നമ്മൾ റെഫ്രിജറേറ്റ് ചെയ്യണം. മാക്സിമം ഒരു 24 hours ചിക്കൻ ഇരുന്നാൽ മതിയാവും. ആൻഡ് 24 hours കൂടുതൽ ഒരിക്കലും ബ്രൈനിങ് ചെയ്യാൻ പാടില്ല. ബിക്കോസ് ചിക്കൻ എപ്പോഴും ഒരു പ്രോസസ്ഡ് മീറ്റിൻ്റെ ടെക്സ്ചർ ആയിരിക്കും. 8 hours ബ്രൈൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ബ്രൈൻ ചെയ്ത ചിക്കൻ നമുക്കൊന്ന് നന്നായിട്ട് വാഷ് ചെയ്യാം. സോ ഇങ്ങനെ വാഷ് ചെയ്തില്ലെങ്കിൽ ചിക്കൻ ഭയങ്കര സോൾട്ടി ആയിട്ട് ഫീൽ ചെയ്യും. നന്നായി സ്ട്രെയിൻ ചെയ്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ചിക്കനായിട്ടുള്ള മാരിനേറ്റ് പ്രിപ്പയർ ചെയ്യണം. അതിനായിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ സ്മോക്ക് പാപ്രിക്ക പൗഡർ, 1 ടേബിൾ സ്പൂൺ മസ്റ്റേർഡ്, 1 ടേബിൾ സ്പൂൺ കശ്മീരി ചില്ലി പൗഡർ, 2 ടേബിൾ സ്പൂൺ ഗാർലിക് പൗഡർ, 2 ടേബിൾ സ്പൂൺ അനിയൻ പൗഡർ, 1/2 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സ്, 1/2 ടീസ്പൂൺ rock salt, 1/2 teaspoon thyme, and again 1/2 teaspoon rosemary. ഇത്രയും നമുക്കൊന്ന് മിക്സർ ഗ്രൈൻഡറിൽ പൗഡർ ചെയ്തെടുക്കാം. സോ പൗഡർ ചെയ്ത മിക്സ് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി നമുക്കൊന്ന് ഡിവൈഡ് ചെയ്യാം. 1/2 ബട്ടർ റബിനും 1/2 ഒലിവ് ഓയിൽ റബിനുമാണ് യൂസ് ചെയ്യുന്നത്. സോ ഓൾമോസ്റ്റ് 1 ടേബിൾ സ്പൂൺ ബട്ടർ, ഇവിടെ ബട്ടർ റബിന് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. കുക്കിംഗ് ഒലിവ് ഓയിൽ ഒരു 2 ടേബിൾ സ്പൂൺ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ബട്ടർ റബ്ബ് നമ്മൾ ചിക്കൻ്റെ സ്കിന്നിൻ്റെ അടിയിലും, ഒലിവ് ഓയിലിൻ്റെ റബ്ബ് നമ്മൾ ചിക്കൻ്റെ മുകളിലുമാണ് മാരിനേറ്റ് ചെയ്യാൻ പോകുന്നത്. അൺസോൾട്ടഡ് ബട്ടറാണ് എപ്പോഴും യൂസ് ചെയ്യേണ്ടത്. സോ ബട്ടർ റബ്ബ് നമുക്ക് ഇങ്ങനെ ഇതുപോലെ സ്കിൻ കുറച്ചൊന്ന് ലിഫ്റ്റ് ചെയ്ത് അകത്തോട്ടെല്ലാം നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത്, ബട്ടറും ഒലിവ് ഓയിലും എല്ലാം തന്നെ ഒരു എക്സ്ട്രാ സോഫ്റ്റ്നെസ് ചിക്കന് കൊടുക്കും. സോ ഇതുപോലെ എല്ലാ സൈഡിലോട്ടും ബട്ടർ റബ്ബ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇതിൻ്റെ എല്ലാ സൈഡും നന്നായിട്ട് ഒലിവ് ഓയിൽ റബ്ബ് കൊണ്ട് മാരിനേറ്റ് ചെയ്യുക. സോ ഒലിവ് ഓയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ആഡ് ചെയ്യാവുന്നതാണ്. ബേസിക്കലി ചിക്കൻ്റെ എല്ലാ സൈഡിലും ഈ മാരിനേഡ് അപ്ലൈ ആവണം. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഫ്രിഡ്ജിൽ നമുക്കൊരു 24 hours റെഫ്രിജറേറ്റ് ചെയ്യാം. സോ 24 hours റെഫ്രിജറേറ്റ് ചെയ്ത ചിക്കൻ നമുക്കിനി റോസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. സോ ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം വേണം ഇങ്ങനെ റോസ്റ്റ് ചെയ്യാനായിട്ട്. സോ ഇപ്പോൾ ഇതുപോലെ പ്ലേസ് ചെയ്ത്
ഒരു 15 മിനിറ്റ്സ് എങ്കിലും 200 ഡിഗ്രിയിൽ അവൻ റീഹീറ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം ഒരു 160 ഡിഗ്രിയിൽ ഒരു 50 മിനിറ്റ്സ് ടു 1 അവർ റോസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ റോസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ഗ്രില്ലിൽ വേണം ചിക്കൻ വെക്കാനായിട്ട്. ആൻഡ് അടിയിലൊരു സെയിം ലെങ്ത്തിലൊരു പ്ലേറ്റും വെക്കണം. സോ ഓയിൽ ചിക്കനിൽ നിന്ന് ഭയങ്കരമായിട്ട് ഡ്രിപ്പ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു പ്ലേറ്റ് പ്ലേസ് ചെയ്യുന്നത്. സോ അവൻ്റെ ടെമ്പറേച്ചർ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന അവനായിട്ട് എപ്പോഴും ഒരു ചെറിയൊരു ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ ഒരു ബേസിക്കലി ഒരു 150 അല്ലെങ്കിൽ 160 എന്നുള്ള ഒരു ഡിഗ്രിയിൽ വെച്ചാൽ മതിയായിരിക്കും. ചിക്കൻ റോസ്റ്റ് ആകുമ്പോഴത്തേനും നമുക്ക് വെജീസ് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ബ്രൊക്കോലി, ക്യാരറ്റ്, ബേബി കോൺ, സുക്കീനി ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ആൻഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ മഷ്റൂമും ആഡ് ചെയ്യാം. സോ സോട്ടേഡ് വെജീസ് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കാൻ വെക്കുന്നുണ്ട്. പാൻ നന്നായി ചൂടായതിന് ശേഷം ബട്ടറും ഒലിവ് ഓയിലും ആഡ് ചെയ്യാം. സോ ഞാൻ നേരത്തെ പറയുന്ന പോലെ തന്നെ ബട്ടർ ആഡ് ചെയ്യുമ്പോൾ എപ്പോഴും ഒലിവ് ഓയിലും അതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യണം, അല്ലെങ്കിൽ ബട്ടർ പെട്ടെന്ന് ബേൺ ആയി പോകും. ഞാനിവിടെ ഒരു 1/2 ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഒലിവ് ഓയിൽ ഒരു 1 ടേബിൾ സ്പൂൺ. ആൻഡ് ഫൈനായിട്ട് മിക്സ് ചെയ്ത് ഗാർലിക്ക് ആഡ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് സോട്ടേ ചെയ്ത് ഗാർലിക് ഒന്ന് സോഫ്റ്റൻ ആകുമ്പോൾ നമുക്ക് വെജീസ് ആഡ് ചെയ്യാം. സോ ആദ്യം ക്യാരറ്റ്സ് ആഡ് ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ വേണം ഇത് ആഡ് ചെയ്യാനായിട്ട്. ആൻഡ് ഒരു 2 മിനിറ്റ്സ് ഒക്കെ കുക്ക് ചെയ്താൽ മതിയാവും. ക്യാരറ്റ്സ് ഒന്ന് ഹാഫ് കുക്കായി കഴിയുമ്പോൾ ബേബി കോൺ, then broccoli, and last zucchini. കുറച്ചുകൂടി ഓയിലൊന്ന് ആഡ് ചെയ്ത് സോൾട്ട് ആൻഡ് പെപ്പർ ഇട്ട് ഗാർണിഷ് ചെയ്യാം. സോ ഇത് വെജിറ്റബിൾസ് ഒരിക്കലും ഓവറായിട്ട് കുക്ക് ചെയ്യാൻ പാടില്ല. ബിക്കോസ് അതിൻ്റെ കളറ് എപ്പോഴും റീറ്റെയിൻ ചെയ്യാനായിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു 1 സെക്കൻഡും അതിനുശേഷം ഒരു സിമ്മർ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. സോൾട്ട് ആഡ് ചെയ്യുക, പെപ്പർ. സോ ഗാർലിക് ഇതിൽ ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് ഗാർലിക് ഫ്ലേവർ വേണമെങ്കിൽ മാത്രം അത് ആഡ് ചെയ്താൽ മതിയാവും. സോ നമ്മുടെ വെജീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോ നമുക്ക് ഇനി ഗാർലിക് സോസ് ഉണ്ടാക്കാം. സോ ഒരു ജാറ് നന്നായി തുടച്ച് എഗ് വൈറ്റ് ആഡ് ചെയ്ത്, ഞാനിവിടെ ഒരു എഗ്ഗിൻ്റെ വൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് പതിയൊന്ന് വിപ്പ് ചെയ്തെടുക്കാം. സോ ഇത് ഇങ്ങനെ ഇതുപോലെ ഇൻ്റർവൽ ആയിട്ട് വേണം വിപ്പ് ചെയ്യാനായിട്ട്. സോ ഇതുപോലെ സെമി തിക്കാവുമ്പോൾ 2 ഗാർലിക്ക്, പിഞ്ച് ഓഫ് പെപ്പർ, പിഞ്ച് ഓഫ് സോൾട്ട് ആൻഡ് ഒരു ഡ്രോപ്പ് ലൈം ജ്യൂസും ആഡ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് വിപ്പ് ചെയ്യാം. ഗാർലിക് സോസ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ജാറ് നന്നായി വൈപ്പ് ചെയ്തിട്ട് വേണം എഗ് വൈറ്റ്സ് ആഡ് ചെയ്യാൻ. സോ ഇപ്പോൾ ചിക്കൻ ഓൾമോസ്റ്റ് ഡൺ ആണ്. ഒരു 10 മിനിറ്റ്സ് ചിക്കൻ ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഈ ചിക്കനിൽ നിന്ന് ഡ്രിപ്പ് ചെയ്ത് വന്ന ഓയിലും മസാലയും നമുക്ക് ഈ ചിക്കനിലോട്ട് മേലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ ചെയ്ത സോട്ടേഡ് വെജീസ് ഇതിന് ചുറ്റിനും ഇതുപോലെ വയ്ക്കുക. ഇതിനൊരു റൊമൈൻ ലെറ്റ്യൂസിൻ്റെ 3 ലീവ്സ് എടുത്തിട്ട് ഇതുപോലെ ചിക്കൻ്റെ ബാക്കിലും ചിക്കൻ്റെ ഫ്രണ്ടിലും വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. ആൻഡ് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഗാർലിക് സോസ് ഒരു ബൗളിലോട്ട് മാറ്റി പ്ലേസ് ചെയ്യാം. ആൻഡ് ഒരു ഒലിവ്സ് വെച്ച് ഗാർണിഷ് ചെയ്യാം. സോ റോസ്റ്റഡ് ചിക്കൻ വിത്ത് സോട്ടേഡ് വെജീസ് ആൻഡ് ഗാർലിക് സോസ് റെഡിയാണ്.